ഒരു പാട്ട് പാടുത്ത എനിക്ക്. പാട്ട് അല്ല എന്നെ പഠിപ്പിക്കാനോ? ഏത് പാടും? ഞാൻ നോക്കട്ടെ, ഏതെങ്കിലും ഒരു പാട്ട്. ഒരു പാട്. മിനുങ്ങ മിന്ന മിനുങ്ങി പാടാം. അത് ചന്ദ്രമണ്ഡലമാണ്. അയ്യോ, അത് നീ പാടി വെറുപ്പിച്ചതാ, വേണ്ട. ഓ ശരി, അതെങ്കിൽ അത് പാട്ട് പഠിപ്പിച്ചേ. മിനുങ്ങും മിന്ന മിനുങ്ങേ, മിനുങ്ങും മിന്ന മിനുങ്ങേ, മിന്നി മിന്നി തേടുന്നതാരേ, മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ, നെറുകിൽ തൊട്ടു തലോടി കഥകൾ പാടിയുറക്കാൻ, വരുമോ ചാരേ നിന്നച്ഛൻ. നല്ല പാട്ട്. ക്ലീറ്റോ കിടക്കണില്ലേ ക്ലീറ്റോ? പുതുകനവായി മഷിയെഴുതി മിഴികളിലാദ്യം എനിക്ക് നിന്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയും. നിന്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊന്നും നീ പ്രകടിപ്പിക്കാതെ ഇങ്ങനെ എല്ലാം സന്തോഷമായിട്ട് ഇങ്ങനെ ചിരിച്ചും കളിച്ചും കൊണ്ട് നടക്കണമെന്ന് എനിക്കറിയാം. ഒരു കാര്യം മനസ്സിലാക്കണം തങ്ക, നമ്മുടെ മോള് വളർന്നു വരികയാണ്. അവൾക്ക് ഈ പ്രായത്തിൽ അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹവും സാമീപ്യമൊക്കെ ഒരുമിച്ച് കിട്ടണം. അല്ലെങ്കിൽ അവൾ വളർന്ന് വലുതായി ഒരു രക്ഷകർത്താവായി കഴിയുമ്പോൾ അവളുടെ കുട്ടിക്ക് ഈ സ്നേഹം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ച് മുന്നോട്ട് പോവാതെ വെറുതെ കുറേ കാശുണ്ടാക്കിയിട്ട് എന്ത് ജീവിതമാണ്? നിൻ്റെ ഈ ചിരിയും കളിയും ഇവളുടെ വളർച്ചയും ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ അങ്ങനൊരു ജീവിതമാണ് ഞാൻ ആഗ്രഹിക്കണേ. അല്ലാതെ വെറുതെ ഏതെങ്കിലും ഒരു പട്ടിക്കാട്ടി പോയി കിടന്ന് കുറേ പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ അവിടെയും നിങ്ങളിവിടെയും അതൊന്നും ഒരു പറ്റില്ല തങ്ക. എനിക്കത് പറ്റില്ല. എനിക്ക് നിങ്ങളെയൊക്കെ പിരിഞ്ഞ് അങ്ങനെ പറയണതും നിങ്ങൾക്കെല്ലാം പിരിഞ്ഞിരിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കഴിഞ്ഞു. നാളെ രാവിലെ പോകേണ്ടതാ. വേഗം കിടന്നുറങ്ങും. മതി. ലൈറ്റ് കാണിച്ചൊക്കെ. വേണ്ട, ഞാൻ ഇങ്ങനെ നടന്നോളാം. എനിക്കൊന്നും വേണ്ട. എന്നെ ആരും തുറണ്ട. വേണ്ട, അവിടെ കിടക്ക്. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നാളെ നിങ്ങൾ ഇതുപോലെ ആരെയും പിടിക്കാൻ ആരും കാണൂലല്ലോ. വേണ്ട, ഡാഡി ആരും സ്നേഹിക്കണ്ട. എന്നെ ഇഷ്ടമില്ലാത്തവരൊന്നും വേണ്ട. ഇവിടെ എവിടെയെങ്കിലും കിടന്നു. ക്ലീറ്റോ ഇങ്ങോട്ട് വാ. ക്ലീറ്റോ കുഞ്ഞു പിള്ളേരെ പോലെ കാണിക്കല്ലേ. എന്ത് കാണിച്ചാലും നാളെ നിങ്ങൾ പോയേ പറ്റുള്ളൂ. വെറുതെ തണുപ്പത്ത് കിടന്ന് ഇനി പനിയായിട്ട് നാളെ പോവാൻ നിൽക്കണ്ട. മര്യാദക്ക് കയറി കിടന്നു. ഞങ്ങളൊന്നും പറയില്ല. വാ. വരട്ടെ, എനിക്ക് എല്ലാ അസുഖവും വരട്ടെ.